നവകേരള സദസ് ബസിന്റെ പേരിൽ മാധ്യമങ്ങൾക്ക് പണി കൊടുത്ത സ്രോതസ്സിന് കുതിരപ്പവൻ എന്ന മുരളി തുമ്മാരുകുടി കുറിച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരുമിച്ച് ഒരു മാസത്തേക്ക് കേരള പര്യടനത്തിനായി ഇറങ്ങിയപ്പോൾ യാത്രയ്ക്കായി ഒരുക്കിയ ബസ്സിനെക്കുറിച്ചായിരുന്നു വിവാദം. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാൻ അത്യാഡംബര ബസ് വാങ്ങി കോടികളുടെ ദൂരത്തെന്നായിരുന്നു മാധ്യമങ്ങളുടെയും കോൺഗ്രസ് ബി ജെ പി നേതാക്കളുടെയും പ്രചാരണം. കാസർഗോഡ് നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബസ്സിൽ നിന്ന് വീഡിയോ പങ്കുവച്ചതോടെ ആരോപണങ്ങളിലെ കള്ളം പൊളിഞ്ഞു. വാർത്ത വ്യാജമെന്ന് വ്യക്തമായതോടെ ഒരു ഓൺലൈൻ മാധ്യമം ഖേദം പ്രകടിപ്പിച്ച് തിരുത്ത് പ്രസിദ്ധീകരിച്ചു. എന്നാൽ മുഖ്യധാര മാധ്യമങ്ങളൊന്നും തിരുത്തു കൊടുക്കാൻ തയ്യാറായില്ല, അങ്ങനെ തയ്യാറായില്ലെന്നാണ് മുരളി തുമ്മാരുകുടി വിമർശിച്ചത്. നവകേരള ബസ്സിനപ്പുറം എന്ന തലക്കെട്ടിൽ തുമ്മാരുകുടി പങ്കുവച്ച കുറിപ്പൊന്ന് കേൾക്കാം. മുഖ്യമന്ത്രിയും മറ്റുള്ള എല്ലാ മന്ത്രിമാരും ഒരുമിച്ച് ഒരു മാസത്തേക്ക് കേരള പര്യടനമാണ്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് തോന്നുന്നു. ഇന്ത്യയിൽ തന്നെ മറ്റൊരു സംസ്ഥാനത്തിൽ ഇത് സംഭവിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ചർച്ച മുഴുവൻ അവർ സഞ്ചരിക്കുന്ന വാഹനത്തെ പറ്റിയാണ്. എത്ര അസംബന്ധമാണ്! ഞാൻ പ്രധാനമായും ശ്രദ്ധിക്കുന്നത് ഒരു മാസം മുഴുവൻ മന്ത്രിമാരും തിരുവനന്തപുരത്തിന് പുറത്താണെങ്കിലും മന്ത്രിസഭാ യോഗങ്ങൾ തിരുവനന്തപുരത്തിന് പുറത്താണ് നടക്കുന്നതെങ്കിലും സംസ്ഥാന ഭരണം എങ്ങനെയാണ് നടക്കാൻ പോകുന്നത് എന്നതാണ്. വലിയ തട്ടുമുട്ടില്ലാതെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ പിന്നെ ഈ തലസ്ഥാനം തിരുവനന്തപുരത്ത് നിലനിർത്തി മന്ത്രിമാർ കൂടുതൽ സമയം അവിടെ ചിലവാക്കുന്നതും നിർത്താം. ഭരണം ഏറ്റവും വികേന്ദ്രീകൃതമാക്കാം. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടുതൽ സംസാരിക്കുകയാണോ മറ്റുള്ളവർ സംസാരിക്കുന്നത് കേൾക്കുകയാണോ എന്നതാണ് രണ്ടാമതായി ഞാൻ ശ്രദ്ധിക്കുന്നത്. കേരളം വികസന രംഗത്ത് ഒരു പുതിയ വിഷൻ ഉണ്ടാക്കേണ്ട സമയമായി. അതില്ലെങ്കിൽ നമ്മുടെ പുതിയ തലമുറയെ ഇവിടെ പിടിച്ചു നിർത്താനും പുറത്തുപോയവരെ ഇങ്ങോട്ട് ആകർഷിക്കാനും പറ്റില്ല. എന്താണ് നമ്മുടെ സമൂഹത്തിന് മന്ത്രിമാരോട് പറയാനുള്ളത്? അവർ ശ്രദ്ധിക്കുന്നുണ്ടോ? പൊതുവെ മുഖ്യമന്ത്രി ഇത്തരം മീറ്റിങ്ങുകളിൽ ഏറെ ശ്രദ്ധിക്കുന്നതും വ്യക്തിപരമായി നോട്ടുകൾ എഴുതി എടുക്കുന്നതുമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. മൂന്നാമതായി, ആദ്യമായിട്ടാണ് നമ്മുടെ എല്ലാ മന്ത്രിമാരും ഒരുമിച്ച് ഇത്ര സമയം ചിലവിടാൻ പോകുന്നതും ഓരോ മണ്ഡലങ്ങളിലെയും പ്രശ്നങ്ങൾ ഒരുമിച്ച് കേൾക്കാൻ പോകുന്നതും. ഇതിന്റെ ഫലമായി ഒരു വോൾ ഓഫ് ഗവൺമെന്റ് രീതി ഉണ്ടായാൽ അതൊരു നല്ല കാര്യമാണ്. ഒരു സുരക്ഷാ വിദഗ്ധൻ എന്ന നിലയിൽ സംസ്ഥാനത്തെ എല്ലാ മന്ത്രിമാരും ഒരു വാഹനത്തിൽ, ബസ്സോ ട്രെയിനോ വിമാനമോ ആകട്ടെ, ഒരുമിച്ച് സഞ്ചരിക്കുന്നത് അത്ര ശരിയായ കാര്യമല്ല. അതും ദിവസവും നൂറുകണക്കിന് അപകടമുണ്ടാകാവുന്ന കേരളത്തിലെ റോഡുകളിൽ. എന്താണെങ്കിലും ബസ് യാത്ര ആയതിനാലും മന്ത്രിമാരുടെ യാത്രയ്ക്ക് പോലീസ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുമെന്നതുകൊണ്ടും ആ റിസ്ക് കുറവാണെന്ന് കരുതാം. പതിവ് പോലെ ഞാൻ ഈ യാത്രയെ ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. കേട്ടല്ലോ, ഒടുവിൽ സംഭവിച്ചതും യാഥാർത്ഥ്യവും നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. പ്രത്യേക ക്യാബിൻ, 150 ഡിഗ്രി കറങ്ങുന്ന കസേര, മലപ്പുറം കത്തി, എന്തൊക്കെ തള്ളായിരുന്നു. കാള പറ്റുമെന്ന് കേട്ടാൽ ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മൊത്തമായി പണി കൊടുത്ത ആ സ്രോതസ്സനാണ് ഇന്നത്തെ കുതിരപ്പവൻ. കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.